നമസ്കാരം, എല്ലാവർക്കും വിൻമേക്കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എളുപ്പത്തിലൊരു ചെമ്മീൻ ബിരിയാണിയാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ നോക്കാം. 2.5 കപ്പ് ബസ്മതി അരി ഞാനിവിടെ കുതിർത്ത് വെച്ചിട്ട് അരമണിക്കൂർ കുതിർത്ത് വെച്ചതാണിത്. പിന്നെ 1 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്, 3 സവാള അരിഞ്ഞത്, പിന്നെ സ്പൈസസ് ആയിട്ട് ഒരു 4 കറിയാമ്പ്, 2 ഏലക്കായ, 1 കഷ്ണം ബേ ലീഫ്, 2 കഷ്ണം പട്ട, പിന്നെ മല്ലിയിലയും പുതിനയിലയും, പിന്നെ ചതുക്കി വെക്കാൻ വേണ്ടി ഒരു 8 പച്ചമുളകും, കുറച്ച് വെളുത്തുള്ളിയും, ഒരു 2 കഷ്ണം, ഒരു 2 ഇഞ്ച് കനത്തിലുള്ള ഇഞ്ചിയും, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, ഒരു 2 തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു 1/2 കപ്പ് തൈര്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, കുറച്ച് ഗരം മസാല ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഓയിൽ, കുറച്ച് നെയ്യ്. ഇത്രയാണ് ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ. ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ച സ്പൈസസ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ ഈ ചോറ് ചോറ് നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന പോലെയല്ല ഈ ബസ്മതി റൈസ് വെക്കുക. അപ്പോൾ നമ്മൾ എന്താക്കണമെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് മുന്നിട്ട് നിൽക്കണം നമ്മളെ ചോറിന്, എന്നാലാണ് നമ്മൾ ചോറായി വരുമ്പോൾ കറക്റ്റ് ആവുള്ളൂ. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചോറ് ഇനി ഒന്ന് തിളച്ച് വരട്ടെ. നല്ലോണം ഒന്ന് ഒരു 3/4 വേവ് ആയി വരുമ്പോൾ നമുക്ക് ചോറ് റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ ചെമ്മീൻ ഇവിടെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതേ പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിന്. ഇനി നമുക്കിതിലേക്ക് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. സവാളയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ ഉള്ളി നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കതിന് ഇഞ്ചിയും വെളുത്തുള്ളിയും അടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അടിച്ചത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കിയിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ പച്ചമണമെല്ലാം പോയിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് എടുത്ത് വെച്ച പൗഡറുകൾ ഇട്ട് കൊടുക്കാം. ഗരം മസാല, പെരുംജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി നന്നായിട്ട് മിക്സാക്കിയിട്ട് ആ പൊടിയുടെ പച്ചമണം ഒന്ന് പോകുന്നവരെ വഴറ്റി. അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സാക്കിയിട്ട് നമുക്ക് ഈ തക്കാളി നല്ലോണം ഒന്ന് വെന്ത് ഉടഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ച ഇലകൾ ഇട്ട് കൊടുക്കുക. പുതിനയിലയും മല്ലിയിലയും. ഇത് നന്നായിട്ടൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് നമുക്ക് അടച്ചു വെക്കാൻ വേണ്ടിയിട്ട്. ഫ്രൈ ചെയ്ത് വെച്ച് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കിയിട്ട് ഹൈ ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കിയെടുത്താൽ നമ്മുടെ മസാലയുടെ റെഡിയായി. അപ്പോൾ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആക്കി വെച്ച ചോറ്, ബസ്മതി റൈസിൻ്റെ ചോറ് ഇതിൻ്റെ മുകളിൽ ഇട്ടിട്ട് നമുക്കൊരു 10 മിനിറ്റ് ദം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പഴയ ദോശക്കല്ലെടുത്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ചൂടാക്കുക. അതിൻ്റെ മുകളിൽ ചൂടായി വരുമ്പോൾ നമ്മൾ എന്താക്കണമെന്ന് വെച്ചാൽ നമ്മളെ ഈ ബിരിയാണി മിക്സ് എന്നൊക്കെ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് പശു നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് സ്ലോ ഫ്ലെയിമിൽ ഇത് ദം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചെമ്മീൻ ബിരിയാണിയുടെ ഒരു 10 മിനിറ്റ് ഞാൻ ദം ചെയ്ത് വെച്ചിരുന്നു. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളെ ചെമ്മീൻ ബിരിയാണിയുടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ സിമ്പിളായിട്ടാണ് ഇതാക്കിയിട്ടുള്ളത്. വേഗം എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണിത്, അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഒരു തൈര് സാലഡും കൂടി ഞാൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും എല്ലാം ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടി വേണം. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.